ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ കട ഇന്ന് പരിചയപ്പെടുത്തുവാണേ. ഇത് നമ്മുടെ കോട്ടയം മാന്നാനത്തുനിന്ന് മെഡിക്കൽ കോളേജ് പോകുന്ന റൂട്ടാണ്. ഞാനിങ്ങനെ വരുന്ന വഴി അപരിചിതമായിട്ടാണ് ഈ ഷോപ്പ് കണ്ടത്. അപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഒരു ജ്യൂസോ എന്തെങ്കിലും കുടിക്കാമെന്ന് വെച്ച് കയറിയതാണ്. അപ്പോൾ ഞാൻ അവരോട് തന്നെ പറഞ്ഞു അവിടെയുള്ള സ്പെഷ്യൽ എന്തെങ്കിലും തരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ബട്ടർസ്കോച്ചിൻ്റെ കുലുക്കി സർബത്താണ് തന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുവഴി പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. അവിടെ കുറേ ഫ്ലേവറൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല നീറ്റാണ്, ക്ലീനാണ്. എന്തായാലും ഇതുപോലുള്ള പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ ഉയർത്തിക്കൊണ്ടിടണം, അതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.